ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടിയിലാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിൽ തന്നെ ജൈവ വൈവിധ്യം കൊണ്ട്, അതുപോലെ പ്രകൃതിയിലെ ഒരു പ്രത്യേക പ്രതിഭാസങ്ങൾ കൊണ്ട് എടുത്ത് പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒരു പ്രധാന സ്ഥലമാണ് കടലുണ്ടി. കടലുണ്ടി ബേർഡ് സാങ്ച്വറി, അതുപോലെ കണ്ടൽ കാടുകളെ കൊണ്ട് ഒരുപാട് അറിയപ്പെട്ട സ്ഥലമാണ് കടലുണ്ടി. ഞാൻ പഞ്ചായത്തിൻ്റെ പഴയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. പിന്നെ പ്രഥമ കമ്മ്യൂണിറ്റി റിസർവിലെ മെമ്പറായിരുന്നു. കലാനന്ദ മാഷും ഞാനും ഉൾപ്പെടെയുള്ള ഇത് നമ്മുടെ കേരളത്തിലെ അത് തന്നെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവാണ് കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് എന്നാണ് പറയുന്നത്. മൊത്തം ടോട്ടലി എത്ര ഹെക്ടറാണ്, എത്ര ഏരിയയിലാണ് വ്യാപിച്ചു കിടക്കുന്നതെന്ന് പറയാം? ഇത് പിന്നെ ഏകദേശം 150 ഏക്കറോളം ഈ കമ്മ്യൂണിറ്റി റിസർവ് വ്യാപിച്ചു കിടക്കും. ഇതിലേകദേശം 52 ഏക്കർ ഏരിയ പിന്നെ നിക്ഷിപ്ത വനമായിട്ട് പിന്നെ പ്രഖ്യാപിക്കപ്പെട്ട ഏരിയ. 2003 ഈ കേരളത്തിലെ ആദിവാസികൾക്ക് ഭൂമി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെസ്റ്റഡ് ചെയ്യേണ്ട ആവശ്യം വന്ന സമയത്ത് ഈ മേഖലയിലെ കണ്ടൽക്കാടുകൾ ഉൾക്കൊള്ളുന്ന 52 ഏക്കർ സ്ഥലം വെസ്റ്റഡായിട്ട് ഗവൺമെൻറ് പ്രഖ്യാപിക്കും. അതിനോടനുബന്ധിച്ചാണ് പിന്നീട് കമ്മ്യൂണിറ്റി കൂടി ഉൾക്കൊള്ളുന്ന രീതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഔപചാരികമായ ഒരു രീതിയിൽ കമ്മ്യൂണിറ്റി റിസർവ് നമ്മുടെ ഈ പ്രദേശത്ത് രൂപീകരിക്കപ്പെടുന്നു. ഈ ദേശാടന പക്ഷികളുടെ വരവ് ഓരോ സമയവും വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ കാണാറുള്ളത്. ചില സമയങ്ങളിൽ കൂടുതലായി വരാറുണ്ട്, അതേ സമയത്ത് ചില സമയങ്ങളിൽ പക്ഷികളുടെ വരവ് കുറഞ്ഞു വരുന്നു. അപ്പോൾ ഇവിടെ പഴയ കാലത്ത് ഒരു പക്ഷേ പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഈ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ചകിരി കൊടുത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മറ്റ് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അപ്പോൾ ഈ ദേശാടന പക്ഷികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം ലഭ്യമാകുന്ന ഒരു സാഹചര്യം വലുതായിട്ടുണ്ടായിരുന്നു. അന്ന് ധാരാളം പക്ഷികൾ വന്നിരുന്നു. പക്ഷെ പിൽക്കാലത്ത് കുറച്ച് കുറഞ്ഞ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ചില വർഷങ്ങളിൽ അത് വർദ്ധിച്ചു വരാറുണ്ട്. 156 അല്ല, കഴിഞ്ഞതിൽ 150-ലേറെ ഇനം പക്ഷികളാണ് ഇവിടെ വരാറുള്ളത് എന്നാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇതിന്റെ നിരീക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളുടെ ഒരു വെളിപ്പെടുത്തലിലൂടെ അറിയാൻ കഴിഞ്ഞു. ഈ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം അതുകൊണ്ട് ഈ പ്രദേശത്തിന് ബുദ്ധിമുട്ടാണോ, അതല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ജൈവപരമായിട്ടുള്ള മാറ്റങ്ങളിൽ വന്ന് സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ചും കണ്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രകൃതിക്ക് ഏറ്റവും ഗുണകരമായുള്ള രീതിയിലുള്ള ഒരു പിന്നെ സംവിധാനമാണ് ഇതിലൂടെ വരുന്നത്. മറ്റൊന്ന്, കമ്മ്യൂണിറ്റി റിസർവ് വരാൻ തന്നെ കാരണം ഇതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടാണ് പിന്നെ കമ്മ്യൂണിറ്റി റിസർവ് ആയിട്ട് ഇതിനെ പിന്നീട് മാറ്റിയെടുത്തത്. അതുപോലെ നമ്മുടെ ഈ കണ്ടൽ വനമായിട്ട് പറയുമ്പോൾ മറക്കാൻ പറ്റാത്തൊരു പേരാണ് പൊക്കുടൻ. അതെ അതെ. പിന്നെ അദ്ദേഹം ഈ ഒരു കണ്ടൽ വനമായിട്ട് എന്തെങ്കിലും ഇവിടെ ഈ കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒക്കെ പിന്നെ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു പ്രേരണയും പ്രവർത്തനവും അതൊക്കെ തന്നെ ശരിക്കും ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിന് ഉണ്ട്. അത് മാത്രമല്ല, കുറേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം ആളുകൾ പല മേഖലകളിൽ നിന്നും വന്നു ചേരുകയും ഇതിനെപ്പറ്റി പഠനം നടത്തുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ പൊതുവായിട്ടുള്ള ഇതിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് അവരുടെയൊക്കെ തന്നെ സംഭാവനകൾ വലുതായിട്ടുണ്ടായിട്ടുണ്ട്. അങ്ങനെ സർക്കാരിന് പ്രത്യേകമായ വരുമാനങ്ങളൊന്നും ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിട്ടില്ല. ഇത് കുറെ കൂടി ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതായിരുന്നു. കമ്മ്യൂണിറ്റി റിസർവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പിന്നെ വന്നു ചേരുന്ന ആളുകൾക്ക് യാത്ര ചെയ്യാനുള്ള സംവിധാനം, പിന്നെ സ്വകാര്യ മേഖലയിൽ പിന്നെ ഹോം സ്റ്റേ ഉൾപ്പെടെ ഉള്ള
പരിപാടികളുണ്ട്. അതുപോലെ തന്നെ ആളുകൾക്ക് യാത്ര ചെയ്ത് പക്ഷികളുടെ നിരീക്ഷണവും അതുപോലെ തന്നെ കണ്ടൽക്കാട് കാണാനുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെ സ്വകാര്യ മേഖലയിലും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി റിസർവിൻ്റെ ഭാഗമായിട്ടും ഇപ്പോൾ ഉണ്ട്. ആ രീതിയിലുള്ള ഒരു വരുമാനം മാത്രമേ ഉള്ളൂ. ഇപ്പം റിസർച്ചുകളുടെ ഭാഗമായിട്ട് ആളുകൾ ഇവിടെ വന്നു പോകാറുണ്ട്. അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ അതിനുള്ള ഗൈഡുകളൊക്കെ ഇവിടെ ഇവര് പിന്നെ നമ്മളെ കമ്മ്യൂണിറ്റി റിസർവിന്റെ ഭാഗമായിട്ടുള്ള താൽക്കാലിക ജീവനക്കാർ വളരെ വിശദമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ അവർ നിരന്തരമായിട്ട് പഠിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും അതിന്റെ ഭാഗമായി അവർക്ക് അതിനുള്ള പരിശീലനങ്ങളെല്ലാം കാര്യങ്ങളും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരന്തരമായുള്ള സെമിനാറുകൾ, ക്ലാസ്സുകൾ, ജനങ്ങൾക്ക് കൊടുക്കേണ്ട അവയർനെസ്സിന് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള പരിശീലന പരിപാടികളിലൊക്കെ തന്നെ നിരന്തരമായിട്ട് ഇവിടെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അപ്പം ഈ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇപ്പം ഈ കമ്മ്യൂണിറ്റി സർവീസിന്റെ മുന്നോട്ടുള്ള പോക്ക്. നിൽക്കുന്ന ആശങ്കകൾ ദൂരീകരിക്കുന്നതിന് ഇന്നവരെ കഴിഞ്ഞിട്ടില്ല. കാരണം കമ്മ്യൂണിറ്റി റിസർവ് എന്നുള്ള ഒരു സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ വരികയും അവരുടെ ഒരു കാലത്ത് അവരുടെ ഉപജീവന മാർഗങ്ങളായ പല മേഖലകളിൽ നിന്നും അവർക്ക് പിന്തിരിഞ്ഞ് വേണ്ടി വന്നു. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ രീതിയിലേക്ക് വല്ല തൊഴിൽ മേഖലയുടെ ഡെവലപ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ടൂറിസം ആണെങ്കിലും വേണ്ടത്ര ഒരു ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് മാറിയില്ല. ചെറിയ തോതിൽ മാത്രമാണ് അതിൽ നിന്നുള്ള വരുമാനം കാര്യങ്ങളൊക്കെ തന്നെ ഇത് ഈ കമ്മ്യൂണിറ്റിക്ക് കിട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ വിശ്വാസത്തിലെടുത്ത് ജനങ്ങൾക്ക് കുറേ കൂടി വരുമാനദായക മേഖലകളിലേക്ക് ഇവരെ കൊണ്ടുവരികയും അതിലൂടെ ഈ പരിസ്ഥിതിയും പ്രകൃതിയും കണ്ടൽക്കാടും സംരക്ഷിക്കുന്ന രീതിയിലേക്ക് മാറാൻ ആവശ്യമായുള്ള രീതിയിലുള്ള ഒരു ഇടപെടലുകൾ ആവശ്യമാണ്. ഇതിന് ഓഫ് സീസൺ ഉണ്ടോ ഈ മുരുവിന്റെ? പിന്നെ ഈ പുളി വരുന്ന സമയത്ത് ആ സമയത്ത് ഉണ്ടാവോ? ആ സമയത്താണ് ഇതിന്റെ പിന്നെ ഇത് വന്ന് മഴയുടെ ആരംഭം കുറച്ചും കൂടി ഒരു ജൂലൈ ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇതിന്റെ നിന്നു. കാരണം നല്ല വെള്ളം വരുന്നത് ഇത് ഉപ്പുവെള്ളത്തിലാണ്, ഉപ്പുവെള്ളത്തിലേ ഉണ്ടാവുള്ളൂ അല്ലേ? ഇനി കൂടുതൽ അതിന്റെ പിന്നെ സ്വാദിഷ്ടമായ രീതിയിലും ആ സമയങ്ങളിലാണ് ഇത് അനുഭവപ്പെടുന്നത്. ഈ നീർനായകൾ ഇവിടെ സ്ഥിരമായിട്ട് ഇവരോട് സംസാരിച്ചപ്പോഴൊക്കെ മനസ്സിലായി സ്ഥിരമായിട്ട് ഒരു റൂട്ട് ഇവർക്ക് രാവിലെ. അപ്പം ഇവര് ഞങ്ങളിങ്ങനെ എണ്ണിയപ്പോൾ 7ഓളം ആണ് കണ്ടത്. അത്രേ ഉള്ളൂ ഇവിടെ? അല്ല, അത് പിന്നെ 2-3 ഗ്രൂപ്പുകൾ തന്നെ ഈ നിർണായയുടെ ബന്ധപ്പെട്ടുണ്ട്. അവർ ഈ മേഖലയിലാണ് പ്രധാനമായിട്ട്, പക്ഷെ ദൂരത്തേക്ക് പോകും അവർ കിഴക്കോട്ട്. അവർക്ക് കുറേ ദൂരം വരെ നമ്മൾ ഇരുമ്പുത്തുങ്കല് ആ മേഖലയിലൊക്കെ തന്നെ ഇവരുടെ സാന്നിധ്യം കാണാം. ആ നീർനായകൾ അവിടെ ഇര തേടുന്ന സമയത്ത് തന്നെ ഇവിടെ കക്ക പിന്നെ നമ്മളെ മുരു വാരണം കണ്ട്. അപ്പം ഇവര് തമ്മിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്? ആളുകളെ ആക്രമിക്കുന്ന സ്വഭാവം ആളുകളെ കാണുമ്പോൾ അത് മാറിപ്പോവാണ് പതിവ്, അല്ലാതെ ആക്രമിക്കാനുള്ള അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അങ്ങോട്ടുള്ള ഒരു ആക്രമണ ടെൻഡൻസി ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് പുഴയിൽ നിന്ന് ആക്രമിക്കുന്ന രീതിയിലുള്ള ഇന്നവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അവരെ കൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അവരുടെ ഏരിയകൾ തേടി അല്ലെങ്കിൽ ആളുകളുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ അവർ വഴിമാറി പോകുന്ന രീതിയിലാണ് പൊതുവേ കാണാറുള്ളത്.
ഗൈഡായിട്ട് പ്രവർത്തിക്കുന്നതിൽ വരുന്ന സന്ദർശകരിൽ നിന്ന് എന്തെങ്കിലും ഈ ഒരു സമയങ്ങളിൽ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടോ? നിങ്ങൾ പ്രതീക്ഷിച്ചതിലപ്പുറമായിട്ട് എന്തെങ്കിലും? നമുക്ക് ഏറ്റവും 90% നല്ല രീതിയിൽ തന്നെയാണ് വന്നിട്ടുണ്ട്. 10% ഈ ലിക്കറിനോടും ഒക്കെ താല്പര്യമുള്ള ആളുകളുണ്ട്. അവരോട് നമ്മൾ വേണ്ട, അത് ഇവിടെ ശരിയാവില്ല ഒഴിവാക്കുക എന്ന് വെച്ചിരിക്കുന്നത്. കാരണം വെള്ളത്തിലേക്കുള്ള പരിപാടിയാണ്. കാരണം തോണി സർവീസൊക്കെ നടത്തുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് നടക്കില്ല. മറ്റുള്ള സ്ഥലങ്ങൾ അതിന് യോജിച്ച സ്ഥലങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോളൂ. പക്ഷെ നമ്മളിവിടെ അതിനുള്ള അനുമതി കൊടുക്കുകയില്ല. പക്ഷേ രാത്രി സമയങ്ങളിലൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യേണ്ടതല്ല. എന്നിരുന്നാലും ശരി, ലഹരിൻ്റെ ഒരു ഉപയോഗം നമ്മൾ റെയിൽവേ ബ്രിഡ്ജ് കേന്ദ്രീകരിച്ച പല ഭാഗത്തു നിന്ന് ആളുകൾ വന്നിട്ട് ഭയങ്കര ശല്യം തന്നെയാണ്. പക്ഷേ റെയിൽവേക്ക് എത്രയോ നമ്മൾ കംപ്ലയിൻറ്റ് ചെയ്തിട്ടും അവർ അതിൽ വേണ്ട ഒരു രീതിയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടില്ല. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. എനിക്ക് ഓർമ്മ ഉണ്ടോ എന്താ അറിയില്ല. ഇതുപോലെ ഒരു 19 വർഷം മുൻപാണ് ഒരു നമുക്ക് എല്ലാവർക്കും മറക്കാൻ പറ്റാത്ത അത്രയും ഒരു വിഷമായിട്ടുള്ള സംഭവം നടന്നത്. അന്നത്തെ ഒരു ഓർമ്മ എന്തെങ്കിലും, ആ ഒരു ദിവസത്തെ ഓർമ്മ എന്തെങ്കിലും? 2002 ജൂൺ 22 ഞാൻ ആ സമയത്ത് നമ്മൾ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ കല്യാണം, 2 പേരുടെ കല്യാണത്തിൻ്റെ 2 ദിവസം മുമ്പായിരുന്നത്. ആ സമയത്ത് നമ്മൾ ഈ റെയിൽവേ ബ്രിഡ്ജിൻ്റെ അവിടെ കൂടുണ്ട് നമ്മൾ സൊറ പറഞ്ഞിരിക്കുന്നത്. അത് റെയിൽവേ കീമന്മാർക്കും മറ്റും ട്രെയിൻ വരുമ്പോൾ കയറി നിൽക്കാനുള്ളതാണ്, നമുക്ക് നടക്കാനുള്ളതൊന്നുമല്ല. അവിടെ സൊറ പറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. പക്ഷെ അന്ന് മഴ ആയതുകൊണ്ട് നമ്മൾ ഈ നാട്ടിലുള്ള ഒട്ടുമിക്ക ചെറുപ്പക്കാരും അവിടെ നിലയിൽ കല്യാണം വീട്ടിലായിരുന്നു. അവിടെ അപ്പോഴാണ് ഈ ശബ്ദം കേട്ടതും കരച്ചിൽ കേൾക്കുന്നതും ഞങ്ങൾ അവിടെ നിന്ന് ഓടിയെത്തുന്നതും. ആദ്യം ട്രെയിൻ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിച്ചില്ല. നേരെ റെയിലിൻ്റെ മുകളിൽ നോക്കിയാൽ ട്രെയിൻ പാളം തെറ്റി നിൽക്കുന്നതാണ്. പിന്നെയാണ് പുഴയിലോട്ട് നോക്കുന്നത്. അപ്പോഴാണ് അവിടെ കരച്ചിലും ഉള്ള അവസ്ഥ കാണുന്നത്. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയായിരുന്നു. കുറച്ച് നേരം നമ്മളിങ്ങനെ ശരീരം ഒന്ന് അനങ്ങാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് മനസ്സാദ്യം തിരിച്ചു വന്ന് പിന്നെ മത്സ്യത്തൊഴിലാളികളും മണൽ തൊഴിലാളികളും വന്നിട്ട് ഇവിടെ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്ന ചെറിയ വർക്ക് എന്ന് പറഞ്ഞാൽ കൊച്ചി ആ കമ്പനിയിലുള്ള കുറേ വർക്കേഴ്സും ഉണ്ട്. എല്ലാവരും കൂടിയിട്ട് നാട്ടുകാരും അന്ന് ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. രണ്ടാമത്തെ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്ന തൊഴിലാളികളും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയും ശ്രമിച്ചിട്ടും. അതുപോലെ പരപ്പനങ്ങാടി പോലീസ് സബ് ഇൻസ്പെക്ടർ അന്നത്തെ ഒരു രാജഗോപാൽ സാറാന്ന് തോന്നുന്നു, അദ്ദേഹമൊക്കെ ട്രക്കറൊക്കെ പരപ്പനങ്ങാടിയിൽ നിന്ന് പറഞ്ഞയച്ച് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മെഡിക്കൽ കോളേജ് വരെ 2 റോഡിൻ്റെ 2 സൈഡിലും ആംബുലൻസ് പോകാനുള്ള സൗകര്യം നടത്തുകയാണ് ചെയ്തത്. അത്രയും പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് മരണസംഖ്യ കുറയാൻ കാരണം. ഏതായാലും വല്ലാത്തൊരു ഓർമ്മയാണ് മറക്കാൻ കഴിയും. പൗരസമിതിന്റെ കമ്മിറ്റിയിലെ വൈസ് ചെയർമാനാണ്. നമ്മൾ ഇന്നലെയാണ് ഒരു ദിനാചരണം ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇങ്ങനെ ആളുകൾ കൂട്ടമായിട്ട് നടത്താൻ പറ്റില്ല, കൊറോണ പ്രശ്നമുള്ളതിനെ കൊണ്ട് ഓൺലൈൻ രീതിയിലായിട്ടാണ് നമ്മൾ നടത്തിയത്. അതിന്റെ ഓർമ്മയൊക്കെ എന്നോണം സർക്കാർ എന്തെങ്കിലും നമ്മൾ അവരോട് റെയിൽവേനോട് ചോദിച്ചാണ് നമുക്കൊരു റെയിൽവേ സ്തൂപം വേണമെന്ന് പറഞ്ഞ്, പിന്നെ അതിൻ്റെ എന്തെങ്കിലും ഒരു ഇത് ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ അവർ വേണ്ട പരിഗണിക്കാം, എന്തും ചെയ്യാമെന്ന് പറഞ്ഞാൽ അന്നത്തെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞതാണ്. പക്ഷെ ആ വാക്ക് പാലിച്ചിട്ടില്ല.